Season 2. ഒരു മരത്തെ ആറു മാസം സംരക്ഷിച്ചാൽ ഒരു നൂറ് വർഷത്തേക്കുള്ള തണൽ അത് തരും. ജീവിതത്തിലെ ഈ ഒരു മണിക്കൂർ മാറ്റിവെച്ചാൽ ഒരു ദിവസത്തേക്കുള്ള സന്തോഷം ഞങ്ങൾ തരും. കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു അധ്യായം ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. സെലിബ്രിറ്റി ജഡ്ജസ് ആയി ഇന്ന് ഇവിടെ എത്തുന്നത് ഒരു സൂപ്പർ ഹിറ്റ് ഡയറക്ടറും രണ്ട് നായികമാരുമാണ്. പൂമരം എന്ന അവിസ്മരണീയമായ കാവ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ചിത്രത്തിന്റെ സംവിധായകനും രണ്ട് നായികമാരും. ലേഡീസ് ആൻഡ് ജെന്റ്മെൻ, പ്ലീസ് വെൽക്കം എബ്രി ട്രൈൻ, മാളവിക ആൻഡ് നീത. സീയിങ് ഈസ് ബിലീവിംഗ്. കണ്ടതുകൊണ്ട് പറയാണ്, കവിത പോലെ മനോഹരമാണ് പൂമരം. കൺഗ്രാറ്റുലേഷൻസ്. കാരണം ഞാൻ എൻജോയ് ചെയ്തത് അതിൽ ഡിഫറെൻ്റ് ആംഗിൾസ് ഉണ്ടായിരുന്നു. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ ഇതേപോലെ ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ മത്സരത്തിൽ കുട്ടികളെയും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ മത്സരത്തിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ രീതിയിലും, ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ, ഒരു അധ്യാപകൻ എന്ന നിലയിൽ, ഇനി ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, എല്ലാ രീതിയിലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു പൂമരത്ത്. താങ്ക് യു സർ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഞാൻ കാണുന്ന ഒരാളാണ് കാളിദാസൻ. വളരെ മികച്ച അഭിനയമാണ്. അന്നേ നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. പിന്നെ പുള്ളിയുടെ മിമിക്രി ഇങ്ങനെയൊക്കെ കണ്ടുവരുന്ന ഒരാളിന് നല്ലൊരു സിനിമയിൽ നല്ലൊരു ബ്രേക്ക് കിട്ടണമെന്ന് സിനിമയിലുള്ള ജയറാമിൻ്റെ സഹപ്രവർത്തകരും ഞങ്ങളുമൊക്കെ ആഗ്രഹിച്ചിരുന്നു, ആശിച്ചിരുന്നു. പക്ഷേ കുറച്ച് സമയമെടുത്തെങ്കിലും ഒരു കറക്റ്റ് ടൈമിന് ഇങ്ങനൊരു നല്ല സിനിമയിൽ നല്ല റോളിൽ കാളിദാസൻ അഭിനയിക്കാൻ കഴിഞ്ഞതിന് അങ്ങ് ചാൻസ് കൊടുത്തതിന് അങ്ങയോട് ഞങ്ങളെല്ലാം കടപ്പെട്ടിരിക്കുന്നു സിനിമാക്കാർ. കാളിദാസനെക്കുറിച്ചും ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു കോളേജ് യൂണിയൻ ചെയർമാൻ ആ വസ്ത്രം ധരിച്ചിരിക്കുന്ന രീതി, അത് നമുക്ക് മഹാരാജാസ് കോളേജിലെ ഒരു ചെയർമാൻ മുണ്ട് ഉടുത്തിരിക്കുന്നത്, ഷർട്ട് ഇട്ടിരിക്കുന്നത്, എല്ലാം തന്നെ നടത്ത സംസാരം, ആവേശം കൊള്ളേണ്ട സമയത്ത് ആവേശത്തോടെ സംസാരിക്കുക, വിദ്യാർത്ഥികളെ നയിക്കുക, ബ്രില്യൻ്റ് പെർഫോമൻസാണ് കാളിദാസിൻ്റെ. ബ്രില്യൻ്റ് പെർഫോമൻസ്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും അഭിമാനം ഉണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു നീത? ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും റിയാലിറ്റിയിൽ ഒരു മൂവിയിൽ ആക്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഓൾദോ ഇറ്റ് വാസ് എ ഡ്രീം ഇൻ ഫാഷൻ, അതൊരു ഡ്രീമായി തന്നെ പോകുമെന്ന് വിചാരിച്ചു. അത് പൂമരത്തിൽ കൂടെ എനിക്കതിൻ്റെ ഫസ്റ്റ് എൻട്രി കിട്ടിയതിൽ ഐ എം വെരി ത്രില്ഡ് ആൻഡ് എക്സൈറ്റഡ്. മൂവി എല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു, കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. ഇറ്റ് ഈസ് നോട്ട് എ മൂവി, അതൊരു അനുഭവമാണ് പൂമരം. നിങ്ങൾ ശരിക്കും ഒരു യുവജനോത്സവ വേദിയിൽ പോയി ഇരിക്കുന്ന പോലെ തന്നെ തോന്നും. നീത ഇപ്പോൾ പഠിക്കുകയാണോ, എന്ത് ചെയ്യുന്നു ഇപ്പോൾ? ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞു പെട്രോളിയം എഞ്ചിനീയറിംഗിൽ. അപ്പോൾ എൻ്റെ ഫൈനൽ സെമസ്റ്റർ ആയപ്പോൾ എനിക്ക് ഇങ്ങനെ ഓഫർ കിട്ടി, കോഴ്സ് കഴിഞ്ഞു. അടുത്ത നായികയോട് ചോദിക്കാം, മാളവിക. പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, യൂത്ത് ഫെസ്റ്റിവലിൽ പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നിങ്ങൾ പൂമരം കണ്ടാൽ ശരിക്കും ഒരു യൂത്ത് ഫെസ്റ്റിവലിന് പോയ എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ മിസ്സാക്കിയിട്ടുള്ളവർ ആരും അത് എനിക്ക് ലിങ്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കരുത്. കാരണം ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് യൂത്ത് ഫെസ്റ്റിവൽ എന്താന്നുള്ളത്. പൂമരം കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഓരോരുത്തരുടെയും ആ ഒരു എഫേർട്ടും ആ സ്ലീപ്ലെസ് ആയിട്ട് അവർ പിള്ളേരൊക്കെ നടക്കുന്നത് കണ്ട ശരിക്കും ആ ഒരു എഫേർട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ മൂവി കാണണം. ലോകത്തിൽ തന്നെ ഫിലിം റിലീസ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പോപ്പുലാരിറ്റി ഒരു ഫിലിമിലും കിട്ടിക്കാണില്ല. അത് സത്യം. കാരണം ആ ഒരു ഒറ്റ സോങ്ങിന് ലോകം മുഴുവൻ ആ ഒരു സോങ് ഏറ്റുപാടി. അപ്പോൾ അത് എപ്പോഴെങ്കിലും സാറിനൊരു എക്സ്ട്രാ ബേർഡൻ തന്നിട്ടുണ്ടായിരുന്നു? യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അഞ്ച് രാപ്പകലുകളുടെ ഇമോഷൻസ്, അഞ്ച് രാപ്പകലുകളിലൂടെ ലോസ്റ്റായി നടക്കുന്ന പോലെ, അതിൽ അലിഞ്ഞ് നടക്കുന്ന പോലെ, അലിഞ്ഞ് ചേർന്നതുപോലെയുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, അവരിലൂടെ കഥ പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. കാളിദാസൻ തന്നെയാണെങ്കിലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ആ കൂടെ ഒരു ആക്ടർ നിൽക്കുന്നു എന്ന് തോന്നിക്കാതെ ആ കൂട്ടത്തിൽ ഒരാളാണ് കാളിദാസൻ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കണം ആ സിനിമ കൺസീവ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ കൂടെ ഇതാ അവിടെ ഒരു നടി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു കാളിദാസൻ ആ മഹാരാജിലെ ഗ്യാങ് നടക്കുമ്പോൾ ആ കൂടെയുള്ള ഒരാൾ അത്രയും വേണ്ടു. പാട്ട് വന്നത് ഇതുപോലെ മഹാരാജാസ് കോളേജിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയ പാട്ടാണത്. മഹാരാജാസ് കോളേജിൽ നിന്ന് തന്നെ കിട്ടിയ പാട്ടാണ്. ആ പാട്ട് പോപ്പുലറായി. അതുപോലെ തന്നെ ആ പാട്ട് പോലെ തന്നെ മനോഹരമായിട്ടുള്ള വരികളുള്ള സംഗീതം ചെയ്യപ്പെട്ട ഒരുപാട് പാട്ടുകൾ ആ കൂടെ ഉണ്ടായിരുന്നു. ആ പാട്ടുകൾ എല്ലാവരും എത്രത്തോളം കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ട് ഓരോ പാട്ടുകളായിട്ട് നമ്മൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സാമ്പിൾ മാത്രമായിരുന്നു നമ്മുടെ ഞാനും എൻ്റെ ആളും. അത് പിന്നെ സിനിമ കണ്ടപ്പോഴാണ് ബാക്കി എല്ലാ പാട്ടും അയ്യോ എത്ര രസമുള്ള പാട്ടാന്ന് വിചാരിച്ചു. എല്ലാം അതിൻ്റെ പാട്ടിൻ്റെ വരികളിലൂടെ വേണം ആ സിനിമ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സിനിമ ഭയങ്കര ടഫായിരുന്നു. കാരണം ഒരു
ഒരു നമ്മൾ ഞാൻ രാവിലെ നിന്ന് ഞാൻ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്ര വൈകിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ഒരു ഗ്രൗണ്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നാല് കഥാപാത്രങ്ങളോ അഞ്ച് കഥാപാത്രങ്ങളോ പുറകിലൊരു സെറ്റിട്ടോ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല പക്ഷേ ഇത് ആയിരക്കണക്കിന് കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്നത് പോലുള്ള യൂത്ത് ഫെസ്റ്റിവൽ ഒന്നാം വേദി രണ്ടാം വേദി മൂന്നാം വേദി നാലാം വേദി അഞ്ചാം വേദി ആറാം വേദി ആറ് വേദികളുടെ അഞ്ച് ദിവസം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടെൻഷനായിരുന്നു അത്രയും ടെൻഷൻ അടിച്ചൊരു ഒരു സിനിമയാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും ടഫായിട്ടുള്ള ഇത്രയും ടഫായിട്ടുള്ള സിനിമ എൻ്റെ ലൈഫിൽ ഇനിയും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട് ഈ കൂടെ ഇരിക്കുന്ന റോഷ്നി ഇതുപോലെ പെൺകുട്ടികളുടെ സംഘം എല്ലാം നോക്കിയിരുന്നത് റോഷ്നിയാണ് ഇവരെല്ലാം ഒരുപാട് ഒരു സംഘമായിരുന്നു ഡയറക്ടർ സൈഡിലായിരുന്നു റോഷ്നിയും സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട് ഓക്കെ ഗുഡ് ഗുഡ് നന്ദിയോടെ കോമഡി സ്റ്റാർസ് എൻ്റെ ടീം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിൽ അസീസ് രാജേഷ് ബിജു തുടങ്ങി ഒരുപാട് കലാകാരന്മാർക്ക് അവസരം നൽകിയ ഒരു ഡയറക്ടറാണ് അബിഡ് ഷൈൻ ഓക്കെ അപ്പോൾ നിങ്ങളുടെ ഈ സക്സസ്സിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് അത് നമ്മൾ ഒരു പാട്ടിൻ്റെ രൂപത്തിൽ സെലിബ്രേറ്റ് ചെയ്യാം ഇല്ലേ റെമി ഓക്കെ ഓക്കെ பொங்கல் மாசம் மல்லிப்பூவின் வாசம் பாலக்காடன் காத்தில் பாலப்பூவின் சுவாசம் திரகடியும் அங்கிஜ மந்திகளில் கிளம்பணியில் செந்தமிழ் தமிழ் பாட்டி பாடி வா பூங்காட்டே கூட வா குஞ்சாட்டு மார்கழி மல்லிக கொதிக்குதம்மா இந்த மாமணி மாலனி மயக்கணமா போவாதம்மா இடநெஞ்சில மஞ்சள் மணக்குதம்மா மனம் மார்கழி மல்லிக கொதிக்குதம்மா இந்த மாமணி மாலனி மயக்கணமா போவாதம்மா பாட்டு பொங்கல் மாசம் ഓഡിയൻസ് അവിടെ എത്തിയിട്ടുള്ളത് പേരൂർക്കട അമ്പലം മുക്ക് എൻ സി സി റോഡ് ജി എസ് എസ് റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബങ്ങളാണ് സ്വാഗതം കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിൽ ഫിനോമിനൽ പെർഫോമൻസസ് കാഴ്ചവെച്ചിട്ടുള്ള ടീമാണ് എത്താൻ പോകുന്നത് ഭയം എന്ന റൗണ്ടിൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം കോമഡി സ്റ്റാർസ് സീസൺ ടുവിന്റെ പ്രിയ ടീം ലക്കി സ്റ്റാർസ് ആകാശത്തോട്ട് പറത്തി വിട്ടാലും ഞാൻ പിടിച്ചത് അച്ഛൻ്റെ കൈ കൊണ്ട് തന്നു പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോ തിരിച്ചു വരൂലേ അച്ഛി വിഷമിക്കണം ഈ പ്രായത്തിലും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ചേച്ചി വലിയ കഷ്ടമാണ് പ്രഭാകരനല്ലേ നിങ്ങൾ അച്ഛൻ ജീവനാ നിങ്ങളെ ഒരു ഉയിര് എന്റെ അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലടാ ഒന്ന് വിളിക്കടാ എന്റെ അച്ഛൻ മരിച്ചു പോയോ ഒരു സംശയം മരിച്ചു പോയാ അയ്യോ അപ്പൊ അടക്കം പറയണ്ടേ ഓ അടക്കം പറഞ്ഞ ആരെങ്കിലും കേക്കോ ഉറക്കം വിളിച്ചു പറയണോ ചേച്ചി കരയല്ലേ ചേച്ചി കരയല്ലേ ചേച്ചി ഞാൻ നിന്നെ സ്വന്തം കൂടപ്പുറപ്പിനെ പോലെ കണ്ടിട്ട് നീ എന്റെ പെണ്ണുപിള്ളേരെ കയറി പിടിക്കാൻ നോക്കണ്ടാ വൃത്തി കേട്ടവനെ ചേട്ടൻ കൊറേ കരഞ്ഞാലേ ചേട്ടന് കൊളസ്ട്രോള് കൂടും അതൊക്കെ പറയല്ലേ ഒന്നോട് പറയല്ലേ
തലയോട്ടി അങ്ങ് ഹിമാലയത്തിലും അച്ഛന്റെ നെഞ്ചിലെ അസ്ഥി കന്യാകുമാരിയിലും അച്ഛന്റെ രണ്ട് കാലിന്റെ അസ്ഥി ഭാരതപ്പുഴയിൽ ഒഴുക്കണമെന്ന് അച്ഛന്റെ ആഗ്രഹമല്ലോ നിന്റെ ദുരാഗ്രഹമാണല്ലോ ഈ ഒരു പേരും പറഞ്ഞ് രാജ്യം മുഴുവൻ കറങ്ങണല്ലേ കിടക്കുന്നത് ആരെന്തൊക്കെ പറഞ്ഞാലും ശരി അച്ഛന്റെ ചിതാഭസ്മം ഞാൻ ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കും എവിടെ കൊണ്ടുപോയി ഒഴുക്കും അങ്ങ് ഗംഗയിൽ ഗംഗയിൽ വേണ്ട നിന്റെ തന്തയല്ലേ ആ ചാര ഒരു പേപ്പറിൽ പോയിട്ട് മാർക്കറ്റിൽ പോണ വഴി ആ പാലത്തേന്ന് തട്ടിക്കിടുക അത് ഒഴുകി ഒഴുകി നേരെ ഗംഗയിൽ ചെന്ന് എന്നാ കർമ്മങ്ങൾ ചെയ്യണം നീ കരച്ചൽ കണ്ടിന്നു നീ ഇപ്പൊ നൊന്ത് കരയുണ്ട് നോവായില്ലേ നൊന്ത് കരയ അതിനൊരു ലോജിക്കുണ്ട് പൊക്കു പൊക്കു അപ്പൊ ഒരു കാര്യം ചെയ്യാം വടക്കേടെ മാവ് അങ്ങ് മുറിക്കല്ലേ ഏടാ ഒരു വർഷം പത്തും അയ്യോ എന്നോട് മാങ്ങ തന്നെ മാവ് അത് മുറിച്ച് നിസാര കാര്യത്തിന് കല്യാണ കാര്യമുണ്ടോ പഴങ്കിലി സമ്മതിച്ചല്ലേ ഞാൻ പുലിയാണെന്ന് അച്ഛന്റെ പ്രൗഢി വിട്ടിട്ടില്ല അച്ഛൻ പുലിയാണ് എത്ര അച്ഛന്റെ അടുത്ത് പുലി ഇരിക്കാൻ നിന്റെ അച്ഛനെ അയ്യപ്പനോ ഇതാണ് കാട്ടിലൊക്കെ വീട് വെച്ചാലോ മരിച്ചിരിക്കുന്ന അച്ഛനെ ഇനി പുലി എന്തോന്ന് ചെയ്യാൻ ഈശ്വര പല്ലൊന്നും അകെയെങ്കിലും കിട്ടിയാ മതിയായിരുന്നു മെനകെട്ടവളെ സ്വന്തം തന്ത ചത്ത് കിടക്കുമ്പോ പുലിയുടെ പല്ലിനകം വേണം നിനക്കല്ലേ സംസ്കാര ചെലവിന്റെ ചിലവ് കുറയ്ക്കാലോ ഓക്കെ പുല്ലുന്നകം മാത്രമായിട്ടല്ലേ ചടിഞ്ഞിറങ്ങും എന്ത് ചെയ്യണം നോക്കാല് ഞങ്ങൾക്ക് പിന്നെ ഉരുപടിയില്ലേ ഉരുപടിയാ ആ പിന്നെ ആ പേടി എനിക്കില്ലേ നിങ്ങൾ പിന്നെ വേട്ടക്കാരനല്ലേ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് വേട്ടക്കാരെന്ന് പറഞ്ഞ ഓർക്കാപ്പുറത്ത് അയ്യോ കൂട്ടിയ പിന്നെ മനുഷ്യൻ പേടിക്കുക പിടിച്ചാ പുലിയെ ഓടറ പുലിതേ മുറിക്കകത്ത് കട്ടിലേ കയറി കിടക്കുക നോക്കിയാ നോക്കി നിങ്ങളെ കൊണ്ട് വല്ലതും പറ്റുമോ പുലിയെ പിടിക്കാൻ പിന്നെ നീ ഇങ്ങോട്ട് മറിക്കട ഇതേതാ ജാതി ജാതി ഏതാ നോക്കൂല്ലേ നോക്കട്ടെ ഹൈ ജോസ് രമേശ മൂന്ന് ജാതിയും പെട്ടതല്ലേ ജൈനാണോ അതല്ല ചോദിച്ചേ ഈ വരയും പുലി പുള്ളിപ്പുലി ചീച്ചപ്പുലി എന്നൊക്കെ പറഞ്ഞ പുലികളുണ്ടല്ലോ ചീത്തപ്പുലി ചീത്തപ്പുലി അല്ലേ ചീച്ചപ്പുലി ഇതിലേതെനാന്നാ ചോദിച്ചത് ആ അതാണ് ടുട്ടു നീയായിരുന്നു ആരെങ്കിലും പുലിക്ക് പേരുള്ളൂ എന്നാ ലോജിക്ക് മിസ്റ്റേക്ക് നിങ്ങൾ പറഞ്ഞേ ലോജിക്ക് മിസ്റ്റേക്കോ നിന്റെ പേരഞ്ഞ സുന്ദരൻ ലോജിക്ക് പൊളിഞ്ഞ ലോജിക്ക് പൊളിഞ്ഞ ലോജിക്കിന്റെ കാര്യം നീ വേണ്ടി പോലും കേട്ടോ അണ്ണാ പുലി പതുങ്ങുന്നണ്ണാ എന്നാ സൂക്ഷിക്കണം എന്ത് പുലി പതുങ്ങുന്നത് ഒളിക്കാനില്ല പിന്നെ കുതിക്കാനാ കുതിക്കാൻ നിങ്ങൾ എന്തിനാ പതുങ്ങണേ ഒളിക്കാൻ പുലി നിങ്ങളാ കഥ തള്ളി നോക്ക കഥ തള്ളി നോക്ക നോക്കട്ടെ നോക്കട്ടെ നിങ്ങൾ എന്തേ കട നോക്കണത് എടാ ഈ വാലിന്റെ സൈഡിൽ അതിന്റെ വാല് കിടപ്പുണ്ടെന്ന് നോക്കിയതാ അതിന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ പുലി കയറിയിട്ട് പിടിക്കാൻ ചെന്ന് വാതിൽ തുറക്കാനും പുലിയുടെ വാല് വാതിലിന്റെ സൈഡിൽ കിടക്കണം ഒട്ടും പഠിച്ചില്ല ഞാൻ ആ വാലയെ പിടിച്ചിട്ട് നാല് കലക്കിറക്കി തോർത്തലക്കണം ഒറ്റ അലക്കലൊക്കെ അവിടെ ഇട്ടു നിങ്ങളോട് കഥകൾ തള്ളാനാ പറഞ്ഞ കഥ തള്ളാനല്ല എന്റെ പൊന്നിയേട്ട ഇങ്ങനെ സംസാരിച്ചോണ്ട് പുലി പുലിയുടെ വാട്ടിൽ പോകുന്നു ഒരു പണി സംഭവം ഞാൻ പിടിക്കാം പുലിനെ കാട്ടിത്തരാവോ പുലിയെ കാട്ടിത്തരാ
മെരകട്ടവനെ കാണിച്ചു തരാനല്ലേ പറഞ്ഞത്? പിന്നെ പുലിനെ കാട്ടിൽ കൊണ്ട തരാവോ? കാട്ടിൽ കൊണ്ട തരാനാണ് ഇങ്ങനെ ഇവിടെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. ഞങ്ങൾ കാട്ടുകൊണ്ട് വിട്ടാ പോരെ? അല്ല, എനിക്ക് കാട്ടി വന്ന് പിടിച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ. അത് കണ്ട് ഒരു പണി, ഈ വീടിന്റെ ആ പ്ലാൻ ഉണ്ടോ? വീടാണെങ്കിൽ ആ പ്ലാൻ വെച്ചിട്ട് എനിക്കത് പിന്നെ അകം ഉള്ളിൽ എങ്ങനെയാന്ന് എനിക്ക് അറിയാൻ മേല. ഞാൻ വീടിന്റെ പ്ലാൻ കിട്ടിയ നിങ്ങൾ പുലിയിൽ പിടിക്കും. പ്ലാൻ കിട്ടിയ നമുക്ക് ആ പ്ലാൻ വെച്ച് പിടിക്കാം. ഉറപ്പായിട്ട് പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കും. പ്ലാൻ എവിടെ ഇരിക്കണം? ഞാൻ എടുത്തോണ്ട് പിടിച്ചോളാം. പ്ലാൻ വെച്ച് ഞാൻ പിടിക്കുകയല്ലേ? പ്ലാൻ ഇല്ലാതെ എനിക്കൊരു ചെറിയ പ്ലാൻ ഉണ്ട്. ആണോ? അന്ന് ആ പ്ലാൻ ഞാൻ നോക്ക് മാത്രമേ ഉള്ളൂ. പോക്കറ്റിനകത്ത് പ്ലാൻ ഒന്നും ഇല്ല. ആ ചുമ്മാതല്ല ഇവിടെ അനർത്ഥങ്ങൾ ഉണ്ടാവുന്നത്. ഈ പ്ലാൻ തെറ്റാ. പ്ലാൻ തിരിച്ചു വെച്ച് നോക്കിയിട്ട് ഇതാണ് സിറ്റ് ഔട്ട്. കണ്ട ഇത്? ഇവിടെയാണ് അച്ഛൻ കിടക്കണം. അച്ഛന്റെ അടുത്ത് പുലി കിടക്കും. ഇതിലെ നമ്മൾ ഇതിലെ ഒരു വാതിലുണ്ട്. ഈ വാതിൽ കൂടി ഇവിടെ ചേരാൻ ഇവിടെയാണ് ചേച്ചി കിടന്നത്. അവിടെ നമുക്ക് ഇതിനു വഴി പോകാൻ പറ്റില്ല. ഇവിടെ ചേട്ടൻ കിടന്നു തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് ഈ സിറ്റ് ഔട്ട് വഴി ഇങ്ങനെ കറങ്ങി ഇതിന്റെ ഇടയിൽ പോകണേ. ഇതിലെ എളുപ്പ വഴി പോകാൻ പറ്റില്ലേ? അവിടെ അല്ലേ ചേട്ടൻ കിടന്ന് തുറക്കണം. പിന്നെ നമ്മൾ അതിലെ പോവോ? ഇതിലെ കയറി കിടന്ന് തുടങ്ങുമ്പോ ഇതിലേ പോവും. ഇതിലെ ചെന്ന് ഇവിടെ ചേച്ചിയുടെ റൂമിൽ എത്തുമ്പോ ബഹളം കേട്ട് കഴിഞ്ഞാൽ ഇത് വഴി എടുത്ത് ഇവിടെ ചാടണം. ഇവിടെ ചാടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ചാടരുത്, ഇവിടെ പട്ടി വെട്ടി കിടക്കുകയാണ്. കടിച്ചു പോവും. അതുകൊണ്ട് ഇവിടെ ചാടി വലിഞ്ഞോണം. ഇതിൽ ചാടാൻ വഴിയുണ്ടല്ലോ. അല്ലേ, പിന്നെ വഴിയുണ്ട്. കറന്നവരെ അടക്കിയൊക്കെ ബാക്കി ഞാൻ പറയാം നിന്നോട്. അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഈ പ്ലാൻ നോക്കിയിട്ട് പ്ലാന്ത് പിടിക്കുന്നു. ഇത് പറ്റിയല്ലേ? ഈ പ്ലാൻ പറ്റിയത്. വലിയ പ്ലാൻ വേണം. വലിയ പ്ലാൻ ഇപ്പൊ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാം? ഒരു പണി, ഇതകത്ത് കൊണ്ട ഇരുന്നിടത്ത് തന്നെ വെച്ചേരി. ബാക്കി വേറെ പണി ഞാൻ ചെയ്തോളാം. എന്നെ പുലി കടിച്ച് കയറണല്ലേ? നീ ഒന്ന് കൊണ്ടു വെച്ചോടാ. ചാട്ടവളപ്പ വീട്ടിനകത്ത് കയറാൻ എനിക്കൊണ്ട് പറ്റൂല. ഓ എന്റെ ദൈവമേ, എന്നാ ഉറക്കാന്നറിയാവഞ്ഞേ. കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. ഏടാ ചത്തെന്ന് പറഞ്ഞാൽ നിന്റെ അമ്മാവൻ എഴുന്നേറ്റ് പോയി. അമ്മാവനല്ലേ അമ്മാവന്റെ കൂട്ടുകാരനാന്ന്. ആണെന്ന് ഞാൻ അവനത്രയ്ക്ക് അങ്ങോട്ട് ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോ ഭയങ്കര കൂർക്കം വലിച്ചു ഉറങ്ങുക. അവന്റെ കൂട്ടത്തിൽ എടുത്തോണ്ടല്ലോ കമ്പിളി പൊതിച്ച് കടന്ന് ഉറങ്ങുന്നുണ്ട്. അവനാണ് കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുന്നത്. പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ നിന്നില്ല. ഞാൻ പതുക്കെ തലോടിയിട്ട് ഞാൻ ഇങ്ങനെ പോരുന്നു. അത്ര ഉണ്ടായുള്ളൂ. കൂട്ടത്തിൽ കൂർക്കം വലിച്ചു കിടക്കുന്നു. ആ ഒരു നമ്മുടെ കടപ്പുണ്ട് കൂർക്കം വലിച്ചു കിടക്കുന്നു. എന്നിട്ട് അതൊന്നും ഞാനൊന്നും ചെയ്തില്ലല്ലോ. പുലിക്ക് പോലും വേണ്ട. ദൈവമേ, ഇപ്പൊ ഞാൻ ആയസറ്റ് ചത്തു പോയേനെ. എത്ര വയസ്സായി? 98 കഴിഞ്ഞു. ഇനി എന്നെ ആയസ കാറ്റാന്ന് പോവാനാ? ഇപ്പൊ മല്ലേ അങ്ങോട്ട് പോയി. ഞാനേ നമ്മുടെ മോൻ ഗൗഫിന്ന് വന്നേ. അവിടെ വന്നപ്പോ എനിക്കൊരു മൊബൈല് കൊണ്ടുവന്നു. ഇപ്പൊ മൊബൈലിനകത്ത് സുധാകരം വാട്സപ്പിനകത്ത് ഫേസ്ബുക്കിൽ വരുന്ന സാധനമൊക്കെ ലൈക്ക് ചെയ്യുന്ന പഠിപ്പിക്കാന്ന് പറഞ്ഞായിരുന്നു. അത് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നല്ലേ. അത് ലൈക്ക് അടിക്കാൻ പഠിക്കാൻ വേണ്ടി അതേ കയറിയാണ്. ആ പുലി കണ്ടിരുന്ന വലിച്ചു കയറി ഷെയർ ചെയ്തു. ഇവിടെ ഓണത്തിന്റെ സീസണാണ് അല്ല. പിന്നെ എന്തിനാണ് ഈ പുലി കളിക്കുന്നതിന്റെ കൂട്ടത്തിലുള്ള വെടിയുപ്പുകാരൻ ഇവിടെ കൊണ്ടുവരുന്നല്ലോ. കാണുമ്പോ അറിയാം ചെറിയ ധിക്കാരിയാണെന്ന്. നമ്മളാ ചുമ്മാല്ല ഈ വർത്തമാനം പറയുമ്പോ മൊത്തം വെടിയാ കാണുന്നത്. നിങ്ങൾ എന്ത് കാര്യം? കാരണവരെ അകത്ത് നിങ്ങളുടെ കൂട്ടുകാരനൊന്നും പറഞ്ഞോണ്ടല്ലോ. പുള്ളിക്കാരൻ അകത്ത് എന്നടുത്ത് കിടക്കുവാന്ന് അറിയാവോ? എന്നടുത്ത് കിടക്കുവായിരുന്നു പറയില്ലേ. ഒന്നാ ഇങ്ങേറെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. ഒരാത്തിന് മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ ആളാ. പെട്ടെന്ന് വല്ല വിഷമം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം പറയാൻ പറ്റുമോ? എന്നാ നീ ഇങ്ങനെ പറഞ്ഞേ. അത് ചേട്ടനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ സമാധാനം കിട്ടിയത് ചേട്ടൻ പറഞ്ഞു കൊടുക്കാം. നീ പറയാം നിന്റെ വീട്ടിൽ വന്ന കാര്യം നിനക്ക് പറയാൻ. നിങ്ങൾ കൊമ്പീശ കൊച്ചു നിൽക്കുന്ന ആളല്ലേ, നിങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്റെ അമ്മായി അച്ഛനോ നിന്റെ അമ്മായി അച്ഛനല്ലേ മരിച്ചത്, നിനക്ക് പറയാൻ പ്രഭാകരൻ മരിച്ചു പോയോ? ഇന്നലെ അവന്റെ മാക്കും മാക്കും എന്നുള്ള ചുമ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ അവൻ ഇന്നത്തെ ഇടം തികയ്ക്കത്തില്ലല്ലേ. ഓരോരുത്തരോരോരുത്തര് പൊക്കോണ്ടിരിക്ക. മാധവൻ പോയി, മുത്തപ്പ പോയി, രാഘവൻ പോയി, ഇന്നിതേ പ്രഭാകരനും പോയി. ഇനിയിപ്പൊ നാളെ ഇപ്പൊ ആരാണാവാണാവോ പോകാനുള്ളത്? എനിക്കറിയാലോ. ഇത് കണ്ടോ, ഗേദികളവനാടാ പോകാനുള്ളത്. ഇത് നിങ്ങൾ തന്നെ സെൽഫിയാ. 25 കൊല്ലം കൂടാ ദീർഘായുസ്സായിട്ട് ജീവിക്കുമ. ഏതായാലും സെൽഫി എടുക്കാൻ ഒന്ന് ചിരിച്ചേരാ കേട്ടോ. നല്ല രസമുണ്ട്. എന്നാത്തേടാ ഇത് ഫ്ലക്സ് അടിക്കണ്ടേ? എന്റെ പുക കണ്ടിട്ട് അടക്കത്തല്ലേ. എനിക്ക് ഈ മൊബൈലിന്റെ കാര്യമൊക്കെ അറിയാവോ? നമ്മൾ ഇതിങ്ങനെ കുത്തി കഴിഞ്ഞിട്ടേ ഈ സിനിമയൊക്കെ കാണുന്ന സംഭവം സിനിമ കാണല്ലേ. ഇതിങ്ങനെ നമ്മൾ എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കാൻ അറിയത്തില്ല. മൈക്രോഫോൺ കിടക്കുന്ന അതിലിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് നമ്മളെ പറഞ്ഞാൽ മതി. എന്താ കാണുന്നു? എന്നാ കാണുന്നു? മലയാളം സിനിമ പറഞ്ഞാൽ മലയാളം സിനിമ ഞെക്കി പിടിച്ച് അടിച്ചാൽ മതി. ഞെക്കി പിടിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. എന്ത് കാണാൻ?
മലയാളത്തിലെ ചൂടൻ രംഗങ്ങൾ കളിപ്പിക്കുന്നുണ്ട്, അതിൽ വേണം കേട്ടോ. എന്നാ ചൂടൻ രംഗങ്ങൾ എന്ന് പറഞ്ഞപ്പോ വെടിവെപ്പും ലാത്തി ചാർജും ആണ് കാണിക്കുന്നത്. പിന്നെ എന്നാ ചൂടൻ രംഗം ഉദ്ദേശിച്ചത്? അല്ല, ഷക്കീലയുടെ വല്ല സെന്റിമെന്റ്സ് സീനും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ കാണാറുന്നു. ഇതിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ നിങ്ങള്? ഏടാ പുലിനെ ഞാൻ പിടിച്ചാ പോരാ, അതിപ്പോ മര്യാദ അവിടെ കിടക്കുമല്ലേ. ഏ പുലിനെ പിടിക്കുന്നേക്കാ കൊള്ളാം, പുലി മാംസദാഹിയാണ്. എങ്ങനെ? പുലി മാംസദാഹിയാണ്. പുലി മാത്രമല്ലല്ലോ മാംസദാഹി. എന്റെ മാംസം താഴെ പോയനെ, എന്റെ മൊബൈൽ താഴെ പോയി ചണ്ട പിന്നുമായി പോയാൽ. ഇവിടെ കിടന്ന് കറങ്ങിയ പുലി ചാടി വെളിയിൽ വന്നാണല്ലോ. നിങ്ങളുടെ സകല മാംസം പോലും വെളിയിൽ കിട്ടത്തില്ല. പിന്നെ എന്റെ മാംസം കൊണ്ട് ഞാൻ അങ്ങ് പോയാ. വിളിച്ചു പൊട്ടിച്ചിട്ട് അപമാനിക്കരുത് കേട്ടോ. ഞാൻ എന്നെ അപമാനിച്ചേനാ? ഞാൻ നായിട്ട് വരും പുലിനെ പിടിക്കാൻ വന്നല്ലേ. അതെ. അപ്പൊ എന്നെ വിശ്വാസം ഇല്ലാണ്ടോ? ഒരു മന്ത്രവാദിനെ വിളിച്ചു പറ്റിയാ? ഇത് മന്ത്രവാദി ഒന്നും അല്ലെന്നും. ഇത് അവക്കടെ മൂത്ത ആങ്ങളെയാന്ന്. സുനി, എടാ സുനി, ഇതിന് എവിടെ പോയി കിടക്കുവായിരുന്നു? സുനി അല്ല, മുനി. ആ മുനി സുനി, ഇതിന് എവിടെ പോയി കിടക്കുവായിരുന്നു? കാര്യങ്ങൾ വല്ലതും അറിഞ്ഞായിരുന്നോന്ന്? എല്ലാം നാം അറിയുന്നു. ഹിമാലയത്തിലെ മലമടക്കുകളിൽ നാം സന്യസിച്ച് നേടിയ ഒരു സിദ്ധി ഇതാ ഈ ഒരു ഏലസിലാക്കി നാം കൊണ്ടുവന്നിരിക്കുന്നു. ഹിംസ്രജന്തുക്കൾ തലങ്ങും വിലങ്ങും പായുന്ന കാട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് തപസ് നേടി സിദ്ധി നേടിയവനാണ് ഞാൻ. എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞാൻ എന്റെ അച്ഛനെ ദർശിക്കട്ടെ. എന്ന് കയറി കൊടുക്കും, പോയിട്ട് നടക്കട്ടെ. ഘോര മനസ്സിന്റെ അകത്ത് ഹിംസ ജന്തുക്കളുടെ കൂടെ കടന്ന ആളാണ്. പിന്നെ ഹിംസ ജന്തുക്കളുണ്ട്, പക്ഷെ അതിനൊക്കെ കൂട്ടിനകത്തിട്ടേക്കോല്ലായിരുന്നു. ആ അപ്പൊ അത് കാടല്ല, അതാണ് കാഴ്ച ബംഗ്ലാവ്. പറഞ്ഞു പിടിച്ച് പുലിയെ പിടിക്കാൻ പറയണ. പുലിയെ പിടിക്കാൻ വന്ന ആളല്ലേ ഇത്? ഞാൻ പിടിക്കും, നിങ്ങളെ ബഹളം ഉണ്ടാക്കല്ലേ. പുലി പോയാ, പുലി പോയാ. നമ്മുടെ ടീം ലക്കി സ്റ്റാർസിന്റെ പെർഫോമൻസ് ടൈം ഒക്കെ ഇവിടെ ഇതാ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ജഡ്ജസിനായിട്ട് അലോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന സമയമാണ്, മിസ് ചെയ്യരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. ഒന്നും പറയല്ലേ, കുതിരപ്പുറത്ത് നായാട്ടിന് പോയിട്ട് വരണതാണ്. തുമ്പി കൊയ്യുന്ന പൊക്കിയേ, ആ പൊക്കിയ പൊക്കിയ, ആ വാ തുറന്നേ, വാ തുറന്നേ. ആനയുടെ വാല് പൊക്കി ചന്തി കുഴാങ്ങോട ശർക്കര ഊട്ടുന്നത്. ആ
കാര്യം. എടാ നോക്കിക്കൊണ്ടിരിക്കാതെ മടലെടുത്ത് കാലിലടി വെച്ചിട്ട് ഓടാ. നിനക്ക് വേണ്ടി പെറ്റ് വളർത്തിയവരെ പോലെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ. ചേട്ടന് വേണ്ടി ഞാനും പെറ്റ് വളർത്തി എന്റെ മക്കളെ ഉപേക്ഷിക്കാൻ തയ്യാറാ ചേട്ടാ. നമ്മുടെ പ്രേമ വലിയ പൂത്തുലയോ ചേട്ടാ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ജ്യോതിഷേട്ടാ, സ്കിറ്റിന് നല്ല ഫ്ലോ ഉണ്ടെങ്കിൽ ലോജിക്ക് വലിയൊരു പ്രശ്നമല്ല. ആ രീതിയിൽ നിങ്ങളുടെ സ്കിറ്റ് ഒരു വിജയമാണ്. അകത്തൊരാളിങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ വെളിയിൽ ക്യാരക്ടേഴ്സ് ഇതേപോലെ റിലാക്സ്ഡായി സംസാരിക്കുമ്പോൾ അത്തരം യുക്തിപരമായ ചിന്തകൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ലാത്ത രീതിയിൽ നല്ല ഫ്ലോയിൽ ഒരു ഗ്യാപ്പില്ലാതെ നിങ്ങൾ സംഭവങ്ങൾ ഇങ്ങനെ അവതരിപ്പിച്ചു കൊണ്ടേയിരുന്നു. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഇതിലെ കേന്ദ്ര കഥാപാത്രം രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നില്ല. അദ്ദേഹം ഏത് അവസ്ഥയിലാണ് അവിടെ കിടക്കുന്നത് അതൊക്കെ നിങ്ങൾ പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാലും നമ്മുടെ മനസ്സിൽ ആ ക്യാരക്ടർ പതിയുന്നു. അത് നിങ്ങളുടെ വലിയ വിജയം. ഈ ഡെത്തുമായിട്ടൊക്കെ ഹ്യൂമർ സാധാരണകളിൽ ചേർന്ന് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനെ മറികടന്ന് നിങ്ങളുടെ ആ ആക്ടിങ്ങിൻ്റെ ആ ഒരു നിങ്ങളുടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ട് നിങ്ങളുടെ പ്രസൻസ് കൊണ്ട് അതെല്ലാം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഓൾ ദി ബെസ്റ്റ് ടീം ലക്കി സ്റ്റാർസ്. ഇങ്ങനെ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതിനകത്ത് ഡയലോഗ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള സ്കിറ്റാണ്. എല്ലാവരും വളരെ മനോഹരമായിട്ട് തപ്പാതെ അത് കാണാതെ പഠിച്ചു എന്നുള്ളത് വലിയ കാര്യം. ഈ മരണം വെച്ചുള്ള കോമഡികൾ വർക്കൗട്ട് ആകാറില്ല സാധാരണ. ഇതിനകത്ത് നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ആ രണ്ട് ക്യാരക്ടേഴ്സിനെ, ഒന്ന് മരിച്ചുപോയ അച്ഛനെയും പിന്നെ നമ്മളിങ്ങനെ ഒരു ഹൊറർ ഇപ്പോൾ വരും രംഗത്ത് വരും എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു പുലിയെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്കുള്ള ഭയം നമുക്കുണ്ട് ഇതിനകത്തുനിന്ന് പുലി വരുമോ എന്നൊക്കെയുള്ള. അപ്പോൾ അതൊക്കെ നന്നായി. ആ വീടിൻ്റെ പ്ലാൻ വെച്ചിട്ട് ആ കാര്യം പറയുന്നുണ്ടെങ്കിൽ വളരെ സരസമായിട്ട് ജസ്റ്റ് പൊതിഞ്ഞ് പറഞ്ഞ് അങ്ങ് പോയി. അതൊരു നല്ല ഐറ്റം തന്നെയാണ് പറയാതിരിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാവരും നന്നായിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇത് രസകരമായ ഒരു സ്കിറ്റായി. ഭയം എന്ന റൗണ്ടിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല പുലി നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് കയറും. പക്ഷേ ഇവർ കാടിനകത്ത് താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് പുലി അങ്ങനെ വീട്ടിൽ വന്ന് കയറുന്നു എന്നൊരു തീം അവർ എടുത്തേക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സ്കിറ്റിലുടനീളം പുലി ഇങ്ങനെ അവിടെ പതുങ്ങിയിരിക്കുന്നതും പുലി മുരളുന്നതും പുലി അച്ഛൻ്റെ അടുത്തിരിക്കുന്നതും അച്ഛനെ പിടിക്കാൻ ചെല്ലുന്നതൊക്കെ നമ്മളെ കാണിച്ചു തരികയായിരുന്നു നിങ്ങളുടെ പെർഫോമൻസിലൂടെ. അതൊരു ഒരു വലിയ കലാകാരനെ മാത്രം ഭാവനയിൽ നമുക്ക് കാണിച്ചു തന്നു. നമ്മളെല്ലാവരും അത് കണ്ടു അല്ലേ. ശരി, ഓക്കെ, താങ്ക് യു, താങ്ക് യു. ഷൈൻ സാർ, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്? നല്ലതായിരുന്നു. നല്ല ഇത്രയും ഡയലോഗുകൾ ഒറ്റടിക്ക് ഒറ്റ ടേക്കിൽ തെറ്റിപ്പോകാതെ പറയുക എന്ന് പറയുന്നത് അത്ര അനായാസമായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഇതുപോലെ അതിൻ്റെ ഒരു പ്ലേ രസമുണ്ടായിരുന്നു. ഈ ഗുരു രണ്ട് ശിഷ്യന്മാരൂടെ ഇന്ന് എത്തിയിട്ടുണ്ട്. ആൻഡ് ഐ വിൽ സ്റ്റാർട്ട് വിത്ത് നീത. ഞാൻ എൻജോയ് ചെയ്തു ഇത്രയും ഫ്ലോയിൽ ഡയലോഗ്സ് പറയുന്ന കേൾക്കുന്നത്. ഇറ്റ്സ് വെരി എക്സൈറ്റിംഗ്. I think it's an amazing job. It's not easy. ഉമരത്തിലെ ഒരു ഫസ്റ്റ് ഡയലോഗ് ഉണ്ട്. ഒരു യൂത്ത് ഹോസ്റ്റലിന് ഇവര് ഇൻസ്പയറിംഗ് ഒരു കംപ്ലീറ്റ് സെഗ്മെന്റ്. അതെ, സെന്റ് തെരേസാസ് കോളേജിന്റെ ഇവര് യൂത്ത് ഹോസ്റ്റലിന് പോകുന്നതിന് മുൻപായിട്ട് അതിന്റെ ടീം ലീഡർ ചെയർപേഴ്സൺ ഒരു ക്ലാസ് കൊടുക്കും. ആ ഒരു ഡയലോഗ് എൻ്റെ പൊന്നെ, അതിലാണ് ശരിക്കും ഒരു നമുക്ക് അറിയാണ്ട് നമുക്കൊരു ഒരു പുളകം തോന്നുന്നു, രോമാഞ്ചം വന്നു. അത് ഇതുപോലെ ഭയം തോന്നിയെടുത്തതാണോ കുറേ ദിവസങ്ങൾ കൊണ്ട് എടുത്തതാണോ? അതൊരു ഒറ്റ ടേക്കിൽ എടുക്കുമായിരുന്നു, കാണാപ്പടം പഠിച്ചെടുക്കുമായിരുന്നു. ഫസ്റ്റ് ടേക്കിന് അങ്ങനെ ശരിയായിട്ടില്ല, പക്ഷെ എന്നാലും ഒരു 2-3 ടേക്സിൽ ഓക്കെ ആയെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, താങ്ക് യു സോ മച്ച്. ആൻഡ് മാളു, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ടീം ലക്കി സ്റ്റാർസ്? ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഷിക്കാരി ഷംഭു വായിച്ചിട്ടുണ്ട്. ശരിക്കും ലൈവായിട്ടൊരു ഇത് കാണുന്നത് ഇപ്പോഴാണ്. നല്ല പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ഹോൾ ഷോ എൻജോയ് ചെയ്തു, ശരിക്കും എൻജോയ് ചെയ്തു. ഓക്കെ, താങ്ക് യു സോ മച്ച് ടീം പൂമരം. ഈ ഒരു ആക്ടിന് ഇവർക്ക് എങ്ങനെയാണ് മാർക്സ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ജ്യോതിഷേട്ടാ, ഓൺ 40 38 out of 40. റിമി 28. രാജ്ചേട്ടാ 28. സോ ടീം ലക്കി സ്റ്റാർസിന്റെ ഇന്നത്തെ ഈ ഒരു റൗണ്ടിലെ പെർഫോമൻസിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ ഇസ് 94 on 100. കാണാനും കേൾക്കാനും ഒക്കെയായിട്ട് റെഡിയായിട്ടിരുന്നുള്ളൂ. കാരണം കെട്ടുകഥയുമായിട്ട് ട്രൂലി എൻഗേജിംഗ് മൊമെന്റ്സുമായിട്ട് ഓൺ സ്റ്റേജ് നമ്മുടെ പ്രിയ ടീം റോക്ക് ആണ് എത്താൻ പോകുന്നത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. കാലായി കടഞ്ഞെടുത്തോരാണ് ഞാൻ, കാലിൽ പാഞ്ചനക്കിലം
കുതിരപ്പുറത്ത് നായാട്ടിന് പോയിട്ട് വരണതാണ്. ആനയുടെ വാല് പൊക്കി ചന്തി കൂടാ ശർക്കര കൂട്ടുന്നത്. ആദ്യം കുതിര പട്ടാളത്തി ഇറക്കൂ. അടിയൻ എടാ നോക്കിക്കൊണ്ടിരിക്കാതെ മടലെടുത്ത് കാലടി വെച്ചിട്ട് ഓടാ. നിനക്ക് വേണ്ടി പെറ്റു വളർത്തിയവരെ പോലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ. ചേട്ടന് വേണ്ടി ഞാനും പെറ്റു വളർത്തിയ എന്റെ മക്കളെ ഉപേക്ഷിക്കാൻ തയ്യാറാ ചേട്ടാ. നമ്മുടെ പ്രേമ വലിയൊരു പൂ തുലയോ ചേട്ടാ. രണ്ടാം സമ്മാനം കരിക്കിനേറ്റ് സിൽക്ക് വില്ലാജിയോ കോട്ടയം നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്നു 100,000 രൂപ. കെട്ടുകഥകൾ കേൾക്കാനും അനുഭവിക്കാനും നമുക്ക് മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇവിടെ ഇതാ കെട്ടുകഥ റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം കോമഡി സ്റ്റാർ സീസൺ 2-ന്റെ ദ മോസ്റ്റ് ഗ്യാരണ്ടീഡ് ടീം റോക്ക്. ചന്ദ്രശേഖര ശീതള കോമള സാമൂതിരി എഴുന്നള്ളുന്നത്. എല്ലാവർക്കും നമോവാദം. ഇരിക്കുക. ഇന്ന് നമ്മുടെ ദേശത്തിന്റെയും ഈ കൊട്ടാരത്തിന്റെയും ഏറ്റവും സന്തോഷമുള്ള സുദിനമാണ്. നൃത്തത്തിലും സംഗീതത്തിലും പ്രാവീണ്യം നേടിയ നമ്മുടെ മകൾ ഇന്ദുലേഖയും ആയോധന കലകളിൽ അഗ്രഗണ്യനായ അയൽദേശത്തെ സാമൂതിരി ദേവനന്ദനുമായുള്ള വേളിയുറപ്പിക്കലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആരവിടെ എന്റെ സീമന്തപുത്രി ഇന്ദുലേഖയെ വേദിയിലേക്ക് ആനയിക്കൂ. തിരുമനസേ, എന്തുകൊണ്ടും അങ്ങയുടെ മകൾ ഇന്ദുലേഖ നമ്മുടെ ദേശത്തിന് ഐശ്വര്യപൂർണമായിരിക്കും. അതുകൊണ്ട് വരുന്ന പൗർണമി നാളിൽ ഈ വേളി നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. നന്ദി മഹാത്മാവേ, അങ്ങയുടെ വാക്കുകൾ എന്റെ കാതുകൾക്ക് ഇമ്പം നൽകുന്നു. എല്ലാവരും ഭോജനശാലയിലേക്ക് വന്നാലും. തിരുമനസേ, അങ്ങയോടൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്. പറയൂ. തിരുമനസേ, നമ്മുടെ ദേശക്കാർക്ക് പേടി സ്വപ്നമായ കാഞ്ഞിരംകുളം കൊച്ചുണ്ണി എന്ന പെരിങ്കളനെ പാടുപെട്ട് ബുദ്ധിമുട്ടി നമ്മുടെ ഭടന്മാർ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ബലാഭേഷ്, ആരവിടെ ആ കള്ള കൊച്ചുണ്ണിയെ നമ്മുടെ മുന്നിൽ ഹാജരാക്കൂ. ഉത്തരവ് തിരുമനസേ. നമ്മുടെ പ്രജകളുടെ സമ്പത്ത് കൊള്ളയടിച്ച ഈ കള്ളൻ കൊച്ചുണ്ണിയെ ചാട്ടവാറിന് 101 അടി കൊടുക്കാൻ നാം ഉത്തരവിടുന്നു. ആരവിടെ ശിക്ഷ നടപ്പിലാക്കൂ. മാറുതൽക്ക് ഇനിയുള്ള ശിക്ഷ നാം നേരിട്ട് നടപ്പിലാക്കാം. ഇനി ദേശക്കാരുടെ മോഷ്ടിക്കുമോ? നിർത്തി. പല്ലക്കി തൂക്കി കൊട്ടിക്കണ മഹാമാരെ, അതിനെ കൊണ്ട് സൈഡിലോട്ട് വയടാ. വന്നിട്ട് ഇത് വന്ന് തൂക്കിയെടു. ആഹാ, സരളരാജകുമാര് പല്ലക്കിനകത്തിരുന്ന് പല്ലൂത്തുകാരുന്നാ. ഏ, അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറ്. ഇനിയിപ്പോ ഇന്നത്തെ ഷോ കഴിഞ്ഞത്. ഡേയ് പടമാര് വരി. ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ദിവസമൊന്നും പറഞ്ഞാണ് വിളിച്ചോണ്ട് വന്നത്. ഇപ്പൊ 1 ആഴ്ച ഇന്ന് മുതൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി നമ്മളോട് പറയാതെ ഞങ്ങൾ ഇനി മുന്നോട്ടില്ല. വാരി കെട്ടിണ്ട, നമുക്ക് പോവാം. നിങ്ങൾ അങ്ങനെ പോയാലാ? നാളെ അങ്ങനെ രാജാവട്ടറേക്ക് വരുമ്പോ ഞാൻ ആരെ പിടിച്ചോണ്ട് നിർത്തും? നിങ്ങൾ ആരെ പിടിച്ചിരുത്തിയാലും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് വയ്യ. നിനക്കിപ്പോ എന്താ അറിയണ്ടേ? ഇയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയണം. ഇടേ, ഈ കോവലകവും ഈ കണ്ണത്താ ദൂരത്തുള്ള പറമ്പും വസ്തുക്കളും എല്ലാം ഇവിടെ വളരെ പ്രശസ്തനായ ഒരു തമ്പുരാന്റേതായിരുന്നു. ആ തമ്പുരാനാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല. ഇപ്പൊ ഈ അകത്ത് വെക്കണ ഈ കഴപ്പണം കെട്ടവനില്ലേ, ഇവിടത്തെ വാലിക്കാരി ശാന്തമ്മേനെ പോനായിരുന്നു. ഒരിക്കൽ യവൻ തന്റെ അമ്മയോട് ചോദിച്ച് അമ്മയെ എന്റെ അച്ഛനാരാണെന്ന്. അപ്പൊ യവന് കറക്കി കുത്തി തമ്പുരാന്റെ പേര് പറഞ്ഞു. അവകാശവാദം ഉന്നയിച്ചോണ്ട് തമ്പുരാന്റെ അടുത്തോട്ട് ചെന്നു. കംപ്ലീറ്റ് സ്വത്തുകൾ യവന്റെ പേരിലെ എഴുതി കൊടുത്തു. അത് അവൻ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇടിവെട്ടി പോലെ ബോധം കെട്ടങ്ങ് വീണ് ഉണം.
വന്നപ്പോ ഇതാണ് അവസ്ഥ, വട്ടായി. അങ്ങനെ ആരെങ്കിലും മകൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചോദിച്ചാ മൊത്ത സ്വത്ത് എഴുതി കൊടുക്ക ഈ തമ്പുരാനന്ദന് വട്ട. ആ തമ്പുരാന്റെ ആയ കാലത്തെ സ്വഭാവം വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ആര് വന്ന് ചോദിച്ചാലും എഴുതി കൊടുത്തേ പറ്റൂ. പക്ഷെ ഇതിനകത്ത് നിന്റെ റോൾ എന്തിനാണ്? എന്റെ അച്ഛനായിരുന്നു പണ്ട് ഇവിടുത്തെ കാര്യസ്ഥൻ. അച്ഛന്റെ കാലശേഷം സ്വാഭാവികമായിട്ടും ആ സ്ഥാനം എനിക്ക് കിട്ടി. ഇനി ഈ അകത്ത് കിടക്കുന്ന കീർക്കൻ, അയാളെ കാലശേഷം ഇവിടെ അവകാശികൾ ആരുമില്ല, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വത്തെല്ലാം തന്റെ കയ്യിൽ തന്നെ വന്ന് അങ്ങ് ചേരും. ആ പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് തന്നെ ഒരു ആനപ്പാപ്പാനെ സംഘടിപ്പിക്കണം. എന്തിന്? അതിനിവിടെ ആനയില്ലല്ലോ. ഈ നാല് രാവിലെ എന്നോട് പറയാ ഇവിടെ ഒരു ആനയുണ്ട്, അതിനെ പരിപാലിക്കാൻ ഒരു പാപ്പാ വേണോന്ന്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ആനപ്പാപ്പാനെ സംഘടിപ്പിക്കണം. കാശ് എത്ര കൂടെ കൊടുക്കാം? ഓ ശരി ശരി, നോക്കട്ടെ. നിങ്ങൾ ഇത് കണ്ടാ? എന്തടി, ഞാൻ ഇന്നത്തോടെ ഇവിടുത്തെ പണി നിർത്തും കേട്ടോ. അയ്യോ അതെന്ത്? ഇന്നലെ എന്റെ ഭർത്താവ് എന്നെ കാണാൻ വന്നായിരുന്നേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വാഴത്തൊപ്പിൽ സംസാരിച്ചോണ്ട് നിക്കായിരുന്നു. ഇവിടെ ആ കോലത്തെരി എന്ന് പറഞ്ഞ ആ കോലം കിട്ടവനില്ലേ, എന്റെ ഭർത്താവിനെ ശത്രു രാജ്യത്തു നിന്ന് വന്ന ചാരനാണെന്ന് പറഞ്ഞ് തുറങ്കിലടച്ചിട്ട്. തുറങ്കിലാണെന്ന് പറഞ്ഞ ആ ബാത്റൂമിലാ പൂട്ടിയിട്ടിരിക്കുന്നത്. ഒന്ന് തുറന്നു വിടാൻ പറയണ്ട. അത് ഞാൻ തുറന്നു വിട്ടോളാം. ർക്ക് ബോധം വന്ന്, ഇനി എന്തോ ഒന്ന് കുരു കൊണ്ട് വരും. എന്തോ വാ, അങ്ങോട്ട് മാറിയിക്ക. നിൽക്കവിടെ. ഈ സാമൂതിരിയുടെ കോവിലകത്ത് കടൽ കടന്നെത്തിയ വെള്ളക്കാർക്ക് എന്ത് കാര്യം? കടക്ക് പുറത്ത്. സാമൂതിരി, ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ കോവിലകം കാണാനല്ല, ഇവിടത്തെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുപോകാനാണ്. സായിപ്പേ, സുഗന്ധവ്യഞ്ജനങ്ങൾ കൊണ്ടുപോകുന്നതോടൊപ്പം ഞങ്ങളുടെ അല്പ സംസ്കാരം കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ നന്നായി പോയേനെ. ഷിറ്റ്, നിന്റെയൊക്കെ എന്ത് സംസ്കാരം? ഹേ സായിപ്പേ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു കേട്ടിട്ടില്ലേ? കല്ലുകളെയും മരങ്ങളെയും ചിത്രങ്ങളെയും മലയിട്ട് പൂജിക്കുന്നതല്ലേ നിന്റെയൊക്കെ ആത്മീയത? ഹേ സായിപ്പേ, നിങ്ങളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ മാലയിട്ട് സൂക്ഷിക്കില്ലേ? അതിലാരെങ്കിലും കാർക്കിച്ചു തുപ്പിയാൽ അതൊരു പേപ്പറല്ലേ, ഒരു ചിത്രമല്ലേ എന്ന് കരുതി നിങ്ങൾ സഹിക്കുമോ? മിസ്റ്റർ സാമൂതിരി, നിങ്ങൾക്ക് സ്വന്തമായി ഒരു നിറം പോലുമില്ല. വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്, ചാര നിറത്തിലുള്ളവരുമുണ്ട്. എന്നാ ഞങ്ങളെ നോക്കൂ, ഞങ്ങൾക്കെല്ലാം ഒറ്റ നിറമാണ്. സായിപ്പ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പശുക്കൾ പല നിറത്തിലുണ്ട്, പക്ഷേ ഓത്തുകൾക്കെല്ലാം ഒറ്റ നിറമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇനി ആരെയെങ്കിലും അടിമയാക്കി കപ്പം പിരിക്കാമെന്നുള്ള വ്യാമോഹമായി ഇവിടെ വന്നാൽ ഇനി നിന്നോടൊക്കെ സംസാരിക്കുന്നത് എന്റെ വോളായിരിക്കും. ഓഹോ, ഐ സീ, എന്നാൽ കാണാം. എടാ ബ്രിട്ടീഷ് പട്ടി, നിന്റെ തലയർത്ത് ഞാൻ കടലിലെറിയണ പുല്ല്. ഞാനെല്ലാം വേണ്ട പോലെ ചെയ്തോളാം. അയ്യോ, എന്റെ തല മുണ്ടനം ചെയ്യല്ലേ. നീ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ബില്ല് എഴുതാൻ വേണ്ടി വന്ന്. ഇവിടെ വന്നപ്പോ എന്നോട് ചോദിച്ചു കപ്പം പിരിക്കാൻ വന്നതാണോ എന്ന്. ഞാൻ വിചാരിച്ചു ഇയാൾ കപ്പം മുഴുകി വെച്ചിട്ട് എന്നെ വിളിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ശകലം എടുത്തോ അണ്ണാന്ന്. പറഞ്ഞു തിരുതുമ്പേ പുല്ലന്നോ എന്റെ പാടും എടുത്തോണ്ട് ഈ നാട് മുഴുക്കേട്ട് ഓട്ടിച്ച്. ദൈവമേ, പാവം, നിനക്ക് ജീവിതം വേണമെങ്കിൽ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോ. തിരികെ നോക്കല്ലേ, പൊക്കോ പൊക്കോ പൊക്കോ. ഇവിടെ ആനപ്പാപ്പ വേണോന്ന് പറഞ്ഞ് നിന്നെ രണ്ടു ദിവസം കൊണ്ട് വിളിക്കല്ലേ, എന്നിട്ട് ഇപ്പോഴാണ് അങ്ങോട്ട് വരുന്നത്? എനിക്കെങ്ങനെ പെട്ടെന്ന് ചന്ദ്രശേഖരനെ കളഞ്ഞിട്ട് വരാൻ പറ്റൂ? അതാണ് ചന്ദ്രശേഖരൻ. ഞാൻ നോക്കണ എന്റെ മോനാളി ആന, ശ്രീകാരൻ ചന്ദ്രശേഖരൻ. അതിന് നിനക്ക് വരാൻ പറ്റാത്ത എന്ത്? ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ആനയോട് ചോദിച്ചു ഞാൻ പറ്റോട്ടേന്ന്. അപ്പൊ അത് എന്നെ നോക്കിട്ട് എന്ന് വെച്ചാ പോണ്ടാന്ന്. പിന്നെ ആന സമ്മതിക്കാതെ നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത്? കൊറേ നേരം ഞാൻ ഇതിനെ ചോദിച്ചോണ്ടിരുന്നപ്പോ അത് തലയാട്ടി തലയാട്ടി തലയിറക്കി വന്ന് ആന തലയിറക്കി തറയെ വീണ്. കേട്ടിട്ടില്ലേ, തലയാട്ടി ആനയും വീഴുവെന്ന്. തലയാട്ടിയാലോ, അടിതെറ്റിയാലോ? ഏതായാലും വീണോ. ആ ഗ്യാപ്പർ ഞാൻ തോട്ടിയെടുത്ത് ഇങ്ങോട്ട് പോന്നത്. ആട്ടെ, ആന എവിടെ? അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആനയ്ക്കാ? ആനയ്ക്കല്ലെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് വാ. അയ്യോ, എനിക്ക് പറ്റൂല, ഇത്രയും നെറുകെട്ട പരിപാടിക്ക് കൂട്ടുക എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാനൊരു സാധാരണ ആനപ്പാപ്പാനാണ്. പോവരുത്. ഞാൻ പോവും. പോകരുത്. പോവില്ല.
ആന ഉള്ളതായിട്ടൊക്കെ അഭിനയിച്ചോളണം. പണ്ട് ഈ കോലത്തിനൊരു ആന ഉണ്ടായിരുന്നു, അത് ചരിഞ്ഞ്. പക്ഷെ ഇയാളുടെ ധാരണ ഇപ്പോഴും ആ ആന ഉണ്ടെന്നാ. ഇതേ കാരണവരൊന്ന് റെഡി ആയിക്കോ. ഒന്നും പറയല്ലേ, കുതിരപ്പുറത്ത് നായാട്ടിന് പോയിട്ട് വരണതാണ്. ഇന്നത്തെ നായാട്ടിന് നമ്മുടെ കുതിര നന്നേ സഹകരിച്ചു. മൂന്ന് കാട്ടുമൃഗങ്ങളെയാണ് വേട്ടയാടി പിടിക്കാൻ സഹായിച്ചത്. എന്തൊക്കെയാണ്? രണ്ട് പുലിയും ഒരു കടുവയും. എന്നിട്ട് അവ എവിടെ? ഇനി നീ പോയി മേഞ്ഞോളൂ. നല്ല മുറ്റിയ ഭ്രാന്തല്ലേ. സേനാപതി, ഇദ്ദേഹം ആരാണ്? പുതുതായി വന്ന ആനപ്പാപ്പാനാണ്. നമ്മുടെ ആനയെ പാപ്പാൻ നന്നായി ബോധിച്ചോ? വന്നപ്പോ തന്നെ ആനയായിട്ട് സംസാരിച്ച് ഭയങ്കര കമ്പനി ആയെന്നേ. നല്ല കൊമ്പനാന. പിടിയാനെ കണ്ടിട്ട് കൊമ്പനാനയെന്നു ധിക്കാരി. പിടിയാനായിരുന്നല്ലേ പാപ്പാനെ. ഈ ശർക്കര ആനയ്ക്ക് കൊടുത്ത് ജോലി ആരംഭിച്ചുകൊള്ളു. സന്തോഷം തിരുമനസ്. ആനയുടെ പേരെന്തോന്ന് പറഞ്ഞത്? കല്യാണി. കല്യാണി നല്ല പേര്. കല്യാണി തുമ്പിക്കൊയ്യുന്ന പൊക്കിയേ. ആ പൊക്കിയ പൊക്കിയേ. ആ വളർന്നേ വളർന്നേ. ആനയുടെ വാല് പൊക്കി ചന്തി കൂടാ ശർക്കര കൂട്ടുന്നത്. വീട്ടി ആനയുടെ തല അവിടെ ഇരിക്കണമെന്ന് അറിയാം. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. തിരുമനസേ, ഇത് ഞാൻ നമ്മുടെ കല്യാണിക്ക് വേണ്ടി പ്രത്യേകം നേതിച്ചു കിട്ടുന്ന പ്രസാദമാണ്. ഈ പ്രസാദം അങ്ങ് തന്നെ കല്യാണിയുടെ തുമ്പിക്കയിൽ ചാർത്തി കൊടുക്കണം. ആയിക്കോട്ടെ. തുമ്പിക്കയിൽ എന്തിന് പ്രസാദം തൊട്ടിരിക്കണ്? എന്നാലല്ലേ ആനയുടെ തല എവിടെ വാലെവിടെ മനസ്സിലാക്കാൻ പറ്റൂ. അവിടെ കൊണ്ട് പ്രസാദം തൊട്ടു. അപ്പൊ ആ സൈഡാണ് തല. ദാണ്ടെ ഇവിടെയും തൊട്ടു. അപ്പൊ ഈ സൈഡാണ് തല. അയ്യോ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ തല ഏതാ വാല ഏതാന്ന് കണ്ടുപിടിക്കും. ആ പാപ്പാൻ കൊണ്ടുവന്ന പ്രസാദം ആനയുടെ തുമ്പിക്കൈയിലും വാലിലും ഞാൻ തൊട്ടിട്ടുണ്ട്. ഇനി അമാന്തി കണ്ട ശർക്കര കൂട്ട് നടക്കട്ടെ. അയ്യോ, ഞാൻ ഏത് പോയി ശർക്കര ഞാൻ കൊടുക്കും? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. വെച്ചിട്ടുണ്ട്. വേറെ അടുത്ത് ഇന്നോ? ആനക്ക് ശർക്കര നിലത്താണോ വെച്ചു കൊടുക്കുന്നത്? സാമൂതിരിയോട് സ്നേഹമുള്ള ആനയാണെങ്കിൽ അത് തറയെന്ന് വന്നെടുത്ത് നിന്നോളൂ. സേനാധിപ, അടിയൻ ആനയെ കുളിപ്പിച്ച് അംഗവസ്ത്രങ്ങൾ ധരിപ്പിച്ച് നിർത്താൻ പാപ്പാനോട് പറയൂ. എന്തിന്? നമുക്ക് നാവായി കടപ്പുറത്ത് മാമാങ്കത്തിന് പോകാൻ സമയമായി. വലിച്ചു മാങ്കാമോ? അതെന്തോന്ന്? മാങ്കാമോ അല്ല, മാമാങ്കം. എന്നുവെച്ചാ ഇയാളിപ്പോ കോലത്തിരിയായിട്ടാണല്ലോ നിൽക്കുന്നത്. ചാവേർ പട ഇയാളെ ആക്രമിക്കാൻ വരും. അതിനെ തടയാൻ വേണ്ടി കുതിരപ്പട്ടാളത്തെയും ആനപ്പട്ടാളത്തെയും കാലാൽ പടയെയും പിടിച്ച് മുന്നിൽ നിർത്തും. ഇല്ലെങ്കിൽ ചാവേറുകൾ വന്ന് ഇയാളെ വെട്ടിവീഴ്ത്തും. അപ്പൊ ഈ കാലാൽ പടയ്ക്ക് എവിടെ പോകും? ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ നിന്ന് പോയി കൊണ്ടുവരാം. നീ ഏതെങ്കിലും സിനിമാ ഡാൻസറെങ്കിലും വിളിച്ചു വാടേ, അല്ലെങ്കിൽ കാലാൽ പട ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്നെ കാലു വെട്ടിയെടുക്കും. പോയി കൊണ്ടുവാടേ. ഞാനാ ഒന്ന് പോയിട്ട് വാടേ. പോരാ കൊട്ട്. ദൈവമേ, ഞാൻ ഇനി ഈ കാലാൽ പടയൊക്കെ എവിടെ ചെന്നുണ്ടാക്കി കൊണ്ടുവരുവോ എന്തോ. അല്ല, ഇനിപ്പോ ഈ കുതിരപ്പട്ടാളത്തിൽ എവിടെ പോവും? ആ നാണ്ട കിടക്കണ ഒരു കുതിര. ഞാൻ ആ തെങ്ങും തോപ്പിലോട്ട് പോയി ബാക്കി കുതിരപ്പട്ടാളത്തിനെയും കൂടി അറേഞ്ച് ചെയ്തുകൊണ്ട് വരാം. ഓ സമാധാനായി, എല്ലാരും പോയി. ഇവിടെ കിടന്ന് അടി കൊണ്ട് ചാവുന്നതിലും ഭേദം പഴയ ആനയുടെ പാപ്പനായിട്ട് പോകുന്നതാ. ഓടി രക്ഷപ്പെട്ടേക്കാം. ആരാ? മനസ്സിലായില്ല. കുട്ടി? കുട്ടിയല്ല, ഇന്നലെ അമ്മ, ഇന്ന് മകള്, നാളെ ഇനി മുത്തശ്ശിയായിരിക്കും. മനസ്സിലായില്ല. ഞാനൊരു ബാലനടിയ. ഇത്രയും പ്രായമായിട്ടും ബാലനടി ആയതേ ഉള്ളോ? അയ്യോ, ഞാൻ ബാലയിൽ അഭിനയിക്കുന്ന നടിയാണ്. എന്താ നടിയുടെ പേര്? സരള. അല്ല, നമ്മളൊരാ? ഞാൻ ഇവിടെ ആനയെ നോക്കാൻ വന്ന ആനക്കാരൻ പാരിപ്പള്ളി പൗത്രൻ. അതിനിവിടെ ആന ഇല്ലല്ലോ. അതാ ഞാനും പെട്ടിരിക്കുന്നത്. ആനപാപ്പന്റെ കയ്യില് തോട്ടിയൊന്നും ഇല്ലേ? ഇല്ലേന്നോ? ഇത് കണ്ടോ, ഇതാ തോട്ടി. ഇത് വെച്ചൊരു പിടി പിടിച്ചോണ്ടല്ലോ കൂടെ പോരും. ശിശിരകാലമേഘമിഥുനരതിപരാഗമു അതോ ദേവരാഗമു കുളിരിൽ മുങ്ങുമാത്മദാഹ മൃദുവികാരമു അതോ ദേവരാഗമു ഇന്ദ്രിയങ്ങളിൽ ശൈത്യമീലിമ സ്പന്ദനങ്ങളിൽ രാസചാരുത സരളെ. എന്താ പാപ്പാ?
ഞാനൊരു ആനപ്പാപ്പാനല്ലേ, കൂടെ വന്നാൽ കിടക്കാൻ തെങ്ങും പറമ്പും കഴിക്കാൻ കരിക്കും പട്ടയും വാഴക്കുല മാത്രമേ കിട്ടൂ. എന്താ കൂടെ പൊരുന്നു? സരളേ, നിനക്ക് വേണ്ടി പെറ്റു വളർത്തിയവരെ പോലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ. ചേട്ടന് വേണ്ടി ഞാനും പെറ്റു വളർത്തി എന്റെ മക്കളെ ഉപേക്ഷിക്കാൻ തയ്യാറാ ചേട്ടാ. നമ്മുടെ പ്രേമ വലിയ പൂത്തുലയോ ചേട്ടാ? ആരും കാണാതെ ഒളിച്ചോടാൻ വേണ്ടി തുടങ്ങുമ്പോയാ സരള കയറി വന്നത്? ഇന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒളിച്ചോടിയാലോ. അപ്പൊ ഇനി ഒന്നും നോക്കാല്ല, എന്റെ തോട്ടിൽ അറ്റത്ത് പിടിച്ചോ, നമുക്ക് ഒരുമിച്ച് ഒളിച്ചോടാ സരളേ. ഓടല്ലേ ഓടല്ലേ എന്ന് കൊല്ലല്ലേ കൊല്ലല്ലേ. അയ്യോ കിടപ്പില്ല, കൊല്ലാൻ വന്നേന്നും അല്ല. എടാ, ഇത് പടയാളികൾ വേണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കിടിലം പടയാളികളാണ്. ശ്രീ രുദ്ര കളരി സംഘത്തിലെ പയ്യന്മാരാണ്. ആദ്യം ഒന്ന് കാണിക്കും, ഞാനത് കാണട്ടെ. ഓൾ ബോയ്സ് റെഡി. കിട്ടിയില്ല, അതുകൊണ്ട് ശ്രീ രുദ്ര ശൃംഗാരി മേള സംഘത്തിനെ വിളിച്ചോണ്ട് വന്ന്. സേനാധിപ, എന്താണ് അടിയൻ? മാമാങ്കോത്സവത്തിനുള്ള പടയാളികളെല്ലാം തയ്യാറല്ലേ? എല്ലാം തയ്യാറാണ് അടിയൻ. എന്നാ യുദ്ധം തുടങ്ങിക്കോട്ടെ. എന്തോന്ന്? യുദ്ധം തുടങ്ങട്ടെ. ആദ്യം കുതിരപ്പട്ടാളത്ത് ഇറക്കൂ. അടിയൻ എടാ നോക്കിക്കൊണ്ടിരിക്കാതെ മടലെടുത്ത് കാലിലടി വെച്ചിട്ട് ഓടാ. ആനപ്പട ഇറക്കൂ. അയ്യോ, ഇല്ലാത്ത ആനയെ വെച്ചോണ്ട് ഞാൻ എങ്ങനെ പടക്കിറങ്ങുന്നത്? യുദ്ധത്തിന് വിളിക്കണി വാ, യുദ്ധത്തിന് പോവാന്ന് വരാ. ഈശ്വരാ, കല്യാണി ശ്വാസവുമില്ല. കല്യാണി കല്യാണി കല്യാണി. എന്താ, എന്ത് പറ്റി? നമ്മുടെ കല്യാണി ചരിഞ്ഞു. അമ്മാ, ചരിഞ്ഞതല്ലേ ഉള്ളു, ചത്തില്ലല്ലോ. പിടിച്ച് നേരെ നിർത്തിട്ട് യുദ്ധം ചെയ്യാൻ പോവുക. അതല്ല തിരുമനസ്, നമ്മുടെ കല്യാണി മരിച്ചു പോയി. എനിക്കിന്റെ ജോലി ഇഷ്ടപ്പെട്ട് എനിക്ക് ഇനി ആരുണ്ട്? എന്റെ കല്യാണി എന്നെ വിട്ടുപോയല്ലോ. ഞാനിനി ഇവിടെ വിട്ടുപോണല്ലോ, എനിക്കിവിടെ ജോലി ഇല്ലല്ലോ. തിരുമനസ്യ പോട്ടാ. എവിടെ പോകുന്നു? ഇല്ലപ്പോ കല്യാണി മരിച്ചല്ലോ, അപ്പൊ എനിക്ക് ജോലി ഇല്ലോ, എനിക്ക് പോവാല്ലോ. അതെങ്ങനെ പോവും? യുദ്ധത്തിന് വേണ്ടി ഇന്നലെ മൂന്ന് ആനയെ വാങ്ങിച്ച് വീട്ടിൽ കെട്ടിട്ടില്ലേ? അതിനെ പിന്നെ ആര് നോക്കും? ഈ സാമൂതിരിയെ ഭ്രാന്താശുപത്രി ഏൽപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇവനെ കൊണ്ടു അവരിപ്പോ ഇങ്ങ എത്തും. ഇതിലാരാ പേഷ്യന്റ്? ഇവനാ ഭ്രാന്ത് മൂത്തത്, പിടിച്ചോണ്ടു പോ. ആർക്ക്? എനിക്ക് ഭ്രാന്താന്ന്. എടാ, ഇല്ലാത്ത ആനയ്ക്ക് തീറ്റ കൊടുക്കുകയും കുളിപ്പിക്കുകയും മാവാങ്കത്തിന് നെളിപ്പിക്കുകയും ചെയ്യുന്ന നിനക്കല്ലടാ ഭ്രാന്ത്. അതോ ഏജിൽ കളിക്കേണ്ട ബാലയും നാടകമൊക്കെ ജീവിതത്തിൽ കളിച്ചു തീർക്കുന്ന യവനാണോ ഭ്രാന്ത്? അതുമല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് എന്റെ വസ്തുവകകൾ കൈക്കലാക്കാൻ ഞാൻ കള്ളയോപ്പെട്ട പ്രമാണവും കൊണ്ട് നടക്കുന്ന യവനാണോ ഭ്രാന്ത്? അപ്പൊ അത് കള്ളോപ്പായിരുന്ന പിന്നല്ലാതെ എന്റെ ദൈവമേ. ആഹാ, സ്വത്തിനും പണത്തിനും വേണ്ടി ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കി നമ്മളെയൊക്കെ ഭ്രാന്തന്മാരാക്കിയ യവനല്ലേ യഥാർത്ഥ ഭ്രാന്തൻ? പിടിയടാവന്. നാട്ടിൽ ഇപ്പോഴും തന്റെ ഭരണമാണ് നടക്കുന്നതെന്ന് വിശ്വസിക്കുന്ന മാനസികമായി അല്പ പ്രശ്നങ്ങളുള്ള സാമൂതിരിയുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി കാര്യസ്ഥൻ സിൽബന്ധികളെ കൊണ്ട് ഒരുപാട് വേഷം കെട്ടിക്കുമ്പോൾ അവസാനം മനസ്സിലാകുന്നു, ഈ സാമൂതിരി തന്നെ ഒരു വേഷം കെട്ട് നടത്തുകയായിരുന്നു എന്ന്. അങ്ങനെ ഒരു തീം, രസകരമായിട്ടുള്ള തീമാണ്. കാരണം സാങ്കല്പികമായിട്ട് ഇല്ലാത്ത ആന, ഇല്ലാത്ത കുതിര, ഇല്ലാത്ത പടയാളികൾ, അവരുടെ ഒക്കെ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി, ഇയാളുടെ മാനസിക രോഗം മാറ്റാൻ വേണ്ടി ഇവരെല്ലാം അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തുകയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് പാപ്പാനും ബാലേ നടിയുമായിട്ടുള്ള റൊമാൻസ് അല്പം നേരത്തേക്കെങ്കിലും നമ്മൾ വിചാരിച്ചു ഒളിച്ചോടി പോകുമെന്ന്. ഈ പടയാളികൾ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരുടെ പരിസമാപ്തി ഇവിടെ ആകുമായിരുന്നില്ല. അവർ ചിലപ്പോൾ എവിടെയെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ പോയി മാരേജ് നടത്തുമായിരുന്നു ചിലപ്പോൾ, പറയാൻ പറ്റില്ല. ഓൾ ദി ബെസ്റ്റ് റോക്ക്. താങ്ക് യു സർ. ഈ കെട്ടുകഥ റൗണ്ടിൽ ഈ സംഭവം കാണുമ്പോൾ ഇതിനകത്ത് അയാൾക്ക് വട്ട് ഇയാൾക്ക് വട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ നിന്ന് ഭ്രാന്തായി. നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു നല്ല ശ്രമം ഉണ്ടെങ്കിലും ചില സിനിമയെക്കുറിച്ച് ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കുമ്പം പറയുന്നിങ്ങനെയാണ്, ആ ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ചിലർ ചോദിക്കുമ്പോൾ ഓ സെക്കൻഡ് ഹാഫ് കൊള്ളാം, ചിലർ പറയും ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും ക്ലൈമാക്സ് ഉണ്ടെന്നത് ഓക്കെ ആയെന്ന് പറയും. നിങ്ങൾ ആ പരിധിയിലാണ് വരുന്നത്, നിങ്ങൾ ക്ലൈമാക്സ് രക്ഷപ്പെട്ടു പോയി. വേറൊന്നുമില്ല, ഇങ്ങനെ പല ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഒരു സിനിമയുടെ അല്ലെങ്കിൽ നല്ല സംഭവത്തിനൊരു ക്ലൈമാക്സിലൊക്കെ ഒരു ട്വിസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. ഗുഡ് ലക്ക്. റിമി എന്തായാലും നിങ്ങളെ സമ്മതിക്കണം, കാരണം ഒരു ഒരിക്കലും നടക്കാൻ സാധ്യതയല്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഓർമ്മ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരൊക്കെ നമുക്ക് ചുറ്റും നമുക്കടുത്ത് അത് പറയാൻ പറ്റില്ല. അല്ല, ഇതിലെ കലാസൃഷ്ടികളിൽ ഇതേപോലുള്ള എന്താ പറയാ പ്ലേ താളവട്ടം എന്ന സിനിമയിൽ ഇതേപോലെ ഡോക്ടറോട് ആവശ്യപ്പെടുന്ന കഥാപാത്രത്തിന്റെ അടുത്ത് ആവശ്യപ്പെടാണ് വേണിച്ചേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം പ്രേമം അദ്ദേഹത്തോട് അഭിനയിച്ച് പാസ്റ്റ് ഇപ്പോഴത്തെ പ്രസന്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചികിത്സാ രീതി കലാസൃഷ്ടിയിലെങ്കിലും ഓക്കെയാണ്. പിന്നെ അവിടെ ഒരു ആന ഇല്ലാഞ്ഞിട്ട് പോലും അത് ശിവമുരളി ചേട്ടൻ വളരെ ഭംഗിയായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചതാ. കാരണം പ്രസാദം തൊടാന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആനയുടെ വാലിൻ്റെ പൊക്കിയിട്ട് നിങ്ങൾ കൊണ്ട് പ്രസാദം അല്ല ശർക്കര കൊണ്ട് കൊടുത്ത് വേറെ സ്ഥലത്തായി പോയില്ലേ, അതൊക്കെ നമുക്ക് രസമായി. അമൃതയുടെ ഡാൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടോ, നല്ലൊരു കയറി കൊടുക്കാം. പാപം കേട്ടോ, ഇത്രയും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നാൽ ശശികല ചേർത്ത കഥാപാത്രത്തിന് വേണ്ടി അവിടെ കടന്ന് ഫുൾ ഊരുണ്ടു, ആ തറ മൊത്തം വൃത്തിയാക്കി. ഇത്രയും ഒരു അപ്സരസ് പോലെ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി അതിനു വേണ്ടി തയ്യാറാവില്ല അല്ലേ? ഞാൻ ഉരുണ്ടിരിക്കുന്നതുകൊണ്ട് എന്ത് കുഴപ്പം എന്നൊക്കെ വിചാരിക്കുന്നത് ഒരു തെറ്റില്ല. ഓക്കെ മോളെ, താങ്ക് യു. മാർക്സ് അറിയാനായിട്ടുള്ള സമയമാണ്. ആൻഡ് രാജ്ചേട്ടാ ഓൺ 30 26. ജ്യോതിഷേട്ടാ 37 out of 40. റെമി ടോമി 27. ടീം റോക്കിന്റെ ഈ കെട്ടുകഥ റൗണ്ടിലെ പെർഫോമൻസിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ 90 on 100. പൂമരം എന്ന സിനിമ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്, അതുപോലെ തന്നെ ചിരിയുടെ നല്ല അനുഭവം സമ്മാനിക്കാൻ വേണ്ടി ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും ഉണ്ടാകും. Until the next time we all meet, this is Comedy Stars Season 2 powered by Lakshmi Jewelry Whitinga. അരിമാവ് കലക്കി പിയാത്തുമ്മ, ഹൈ ചട്ടിയിലൊഴിച്ച് പാത്തുമ്മ. അരിമാവ് കലക്കി പിയാത്തുമ്മ, ഹൈ ചട്ടിയിലൊഴിച്ച് പാത്തുമ്മ. പ്രായം 10-30 ചായില്ലേ, ഉത്സവപ്പറമ്പിൽ പോയിട്ടാണ് ഊഞ്ഞാലാടുന്നേ. ആയിരിക്കട്ടെ, എങ്ങനെ ആടിയത് ഉത്സവപ്പറമ്പിൽ പോയി? തിടമ്പെടുത്തോണ്ടിരുന്ന ആനയുടെ വാലെ പിടിച്ചാടിയതാ. ഹലോ ഹലോ ഹലോ, ഇടോ ഇത്രയും എക്കോ ഇടണോ, ഇതെന്താണത്? ഒരു ആൾക്കാരുടെ എന്തെങ്കിലും പറയുമ്പോ ഒരു എക്കോ ഉണ്ടെങ്കിൽ ഒരു സുഖമല്ലേ. ആ ഇത്രയും എക്കോ ഇട്ടെ, ഇട്ടാ റെഡി റെഡി. ആ ശ്വാസം അകത്തേക്ക് വലിക്കുക, അകത്തേക്ക് വലിക്കുന്ന ശ്വാസം മൂക്കിക്കൂടെ തന്നെ പുറത്തോട്ട് കളയണേ. ഇല്ല ഞരമ്പ് പൊട്ടിപ്പോകും കേട്ടോ. എന്റെ യൂണിഫോം അവിടെ? യൂണിഫോം അല്ലേ സാറേ ഇതിന്റെ അടി കിടക്കണേ. എന്റെ സാറേ, ഞാൻ ഈ പ്രായത്തിൽ യൂണിഫോം നിക്കറുണ്ട് സ്കൂളിലേക്ക് വന്ന നാട്ടുകാർ കളിയാക്കൂലേ. നീ ഒറ്റ ഒരാൾ കാരണം ഞാൻ ഇപ്പൊ അവന്റെ കയ്യിൽ രക്ഷപ്പെട്ടത്. എടാ, നിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ല, എന്റെ അമ്മയുടെ പഠിച്ച ആളായോണ്ടാ ഞാൻ വന്ന് രക്ഷിച്ചത്. ഇവിടെ സീറ്റ് ഇല്ല, ഒരു കാര്യം ചെയ്യ് സാറ്, പകുതി പിള്ളേരെ വേറെ സ്കൂളിലാക്ക്. എന്റെ സാറേ, എന്റെ പകുതി പിള്ളേരെ ഞാൻ വേറെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാ ഇങ്ങോട്ട് വന്നത്.